ഹെൽത്ത് ടിപ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ത്രീയുടെ മെൻസ്ട്രൽ സൈക്കിളിൽ ഓവുലേഷൻ എപ്പോൾ നടക്കുന്നു എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ്. അതിനു മുൻപായി, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ ചാനലിൽ നിന്നുമുള്ള പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാം അറിയാം, ഗർഭധാരണത്തിനായി ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഓവുലേഷൻ എപ്പോഴാണ് നടക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി എന്താണ് ഓവുലേഷൻ അഥവാ അണ്ടവിസർജനം എന്ന് നോക്കാം. പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്ക് അവളുടെ എല്ലാ ആർത്തവചക്രത്തിലും വളർച്ചയെത്തിയ ഒരു അണ്ഡം ഓവറി അഥവാ അണ്ടാശയത്തിൽ നിന്നും പുറത്തു വരുന്നു. ഈ അണ്ഡമാണ് ഫലോപ്യൻ ട്യൂബ് അഥവാ അണ്ഡവാഹിനി കുഴലിൽ വെച്ച് പുരുഷബീജവുമായി കൂടിച്ചേർന്ന് ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് ഭ്രൂണമായി വളർച്ച ആരംഭിക്കുന്നത്. ഒരിക്കൽ അണ്ഡം പാകമായി ഓവറിയിൽ നിന്ന് പുറത്തു വന്നാൽ 12 മുതൽ 24 മണിക്കൂർ വരെ സമയം മാത്രമേ ഗർഭധാരണ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് അണ്ഡവും പുരുഷബീജവുമായി കൂടിച്ചേർന്നാൽ മാത്രമേ ഗർഭധാരണ സാധ്യതയുള്ളൂ എന്ന് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഓവുലേഷൻ എപ്പോൾ നടക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുക എന്നത് ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർ പ്രധാനപ്പെട്ട ഒന്നാണ്. സാധാരണയായി സ്ത്രീകളിൽ 24 മുതൽ 35 ദിവസം വരെയുള്ള ആർത്തവചക്രമാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീയിലും ഓവുലേഷൻ നടക്കുന്ന സമയവും വ്യത്യാസപ്പെട്ടിരിക്കും. 28 ദിവസം വീതമുള്ള കൃത്യമായ ആർത്തവചക്രമുള്ള സ്ത്രീയിൽ 14-ാം ദിവസമാണ് ഓവുലേഷന് സാധ്യത എന്ന് നമ്മളിൽ പലർക്കും അറിയാം. ഈ രീതി കലണ്ടർ മെത്തേഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിരീഡ്സ് അഥവാ ബ്ലീഡിംഗ് തുടങ്ങുന്ന ദിവസം 1-ാം ദിവസമായി വേണം കണക്ക് കൂട്ടുവാൻ. ഈ കണക്ക് കൂട്ടലുകൾ 30 ദിവസമോ അല്ലെങ്കിൽ 34 ദിവസം വീതമോ ഉള്ള ആർത്തവചക്രം കാണപ്പെടുന്ന സ്ത്രീകളിൽ ശരിയാകണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത പിരീഡ്സ് എന്നാണോ പ്രതീക്ഷിക്കുന്നത് അതിന് 14 ദിവസം മുൻപ് എന്ന കണക്കുകൂട്ടലാണ് എളുപ്പം. അതായത് 32 ദിവസം മെൻസ്ട്രൽ സൈക്കിളുള്ള സ്ത്രീയിൽ 18-ാം ദിവസവും 34 ദിവസം വീതമുള്ള മെൻസ്ട്രൽ സൈക്കിളുള്ള സ്ത്രീക്ക് 20-ാം ദിവസവുമാണ് ഓവുലേഷന് സാധ്യത. ഈ രീതിയാണ് കലണ്ടർ മെത്തേഡിൽ ഏറ്റവും കൃത്യമായത്. എന്നാൽ ഈ കണക്കുകൂട്ടലുകൾ എല്ലായ്പ്പോഴും ശരിയാകണം എന്നില്ല. കാരണം പല സ്ത്രീകളിലും ഈ തവണത്തെ മെൻസ്ട്രൽ സൈക്കിൾ ആയിരിക്കില്ല അടുത്ത തവണ ഉണ്ടാകാറ്. അതുകൊണ്ട് തന്നെ ക്രമം തെറ്റിയ മെൻസ്ട്രൽ സൈക്കിളുള്ള ഇത്തരക്കാർ ഓവുലേഷൻ സമയം അറിയുന്നതിന് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണം. ഓവുലേഷനോടനുബന്ധിച്ച് സ്ത്രീ ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കും. അത് അറിഞ്ഞ് കണ്ടെത്തുക എന്നതാണ് പ്രധാനം. അത് എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഓവുലേഷനോടനുബന്ധിച്ച് സ്ത്രീ ശരീരത്തിൽ വളരെയധികം ഹോർമോൺ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് മിക്കവരിലും സ്തനങ്ങളിൽ വേദന, തലവേദന, അടിവയറ്റിൽ ഒരു സൈഡിലായി കൊളുത്തിപ്പിടിക്കുന്നത് പോലെയുള്ള വേദന, ചിലരിൽ അമിതമായ വിശപ്പ്, മൂടുമാറ്റം, യോനിയിൽ മുട്ടവെള്ളയോട് സാദൃശ്യമുള്ള പശപശപ്പുള്ള നിറമില്ലാത്ത ഡിസ്ചാർജ് കാണപ്പെടുക, ചില സ്ത്രീകളിൽ ചെറുതായി ബ്ലീഡിംഗ് അഥവാ സ്പോട്ടിംഗ് കാണപ്പെടുക, സെക്സിനോട് ചിലർക്ക് താല്പര്യം കൂടുതലുണ്ടാവുക, യോനി ദളങ്ങൾ മൃദുവാവുകയും എപ്പോഴും നനവുള്ളതായിരിക്കുകയും ചെയ്യുക എന്നിവയെല്ലാം ഓവുലേഷൻ്റെ ലക്ഷണങ്ങളായി പറയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലക്ഷണങ്ങൾ എല്ലാവരിലും ഒരുപോലെയാവണം എന്നില്ല. ഓരോരുത്തരുടെയും ശാരീരിക പ്രത്യേകതകളും ലക്ഷണങ്ങളും അവനവർ തന്നെ കണ്ടെത്തുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓവുലേഷൻ സമയം കണ്ടെത്തുവാനുള്ള മറ്റു മാർഗങ്ങളാണ് ബേസൽ ബോഡി ചാർട്ട്, ഓവുലേഷൻ പ്രെഡിക്റ്റർ കിറ്റ്, ഉമിനീര് അല്ലെങ്കിൽ രക്തപരിശോധന, പിന്നെ ഫോളിക്കുലർ സ്റ്റഡി എന്നിവ. ഈ മാർഗങ്ങളിലൂടെയും ഓവുലേഷൻ സമയം കണ്ടെത്തുവാൻ സാധിക്കും. ഓവുലേഷൻ പ്രെഡിക്റ്റർ കിറ്റ്, അതുപോലെ ബേസൽ ബോഡി ടെമ്പറേച്ചർ ചാർട്ട് എന്നിവ നോക്കി എങ്ങനെ ഓവുലേഷൻ കണ്ടെത്താം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ നിങ്ങൾ ഗർഭധാരണം ആഗ്രഹിക്കുന്നു എങ്കിൽ മെൻസ്ട്രൽ സൈക്കിൾ തുടങ്ങി ബ്ലീഡിംഗ് അവസാനിച്ചതിന് ശേഷം മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ ഒന്നും അവലംബിക്കാതെ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ശ്രമിക്കുക. അതുപോലെ പങ്കാളികൾ ഇരുവരും മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങൾ ഈ സമയങ്ങളിൽ ഒഴിവാക്കുക.
ഇതുവഴി പുരുഷബീജത്തിൻ്റെ കൗണ്ട് കുറയുവാനും അതുവഴി ഗർഭധാരണ സാധ്യത കുറയുവാനും സാധ്യത ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. അങ്ങനെ ചിട്ടയായ ഒരു ജീവിത രീതിയിലൂടെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനായും അങ്ങനെ ഒരു പുതിയ നല്ല തലമുറയ്ക്കായും നമുക്ക് ശ്രമിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുവാൻ മടിക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.